പിതാവ് തന്നെ ബലാത്സംഗത്തിനിരയാക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് പെൺകുട്ടി. വീഡിയോ വൈറലായതിനെ തുടർന്ന് 50-കാരനായ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലാണ് സംഭവം. റോസരയിൽ താമസിക്കുന്ന അധ്യാപകനെയാണ് അറസ്റ്റ് ചെയ്തത്. പിതാവ് തന്നെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തെന്ന് 18-കാരിയായ മകൾ പറഞ്ഞു. പിതാവിന്റെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാട്ടാൻ ഒളിക്യാമറ ഉപയോഗിച്ച് തന്നെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തനിക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് പെൺകുട്ടി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ മകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR രജിസ്റ്റർ ചെയ്യുകയും കുറ്റാരോപിതനായ പിതാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി റോസര സബ് ഡിവിഷൻ DSP സഹിയാർ അക്തർ പറഞ്ഞു. പിതാവിനെ പോലീസ് ചോദ്യം ചെയ്യുകയും കേസിൽ വേറെയും പ്രതികളുണ്ടോ എന്നറിയാൻ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് മാതാവ് എതിർത്തില്ലെന്നും സംഭവം പുറത്തറിയാതിരിക്കാൻ അമ്മാവൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ആരോപണമുണ്ട്. അതേസമയം മധ്യപ്രദേശിലെ സാഗറിൽ 20-കാരിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത 2 പേർ ഉൾപ്പെടെ 4 പേരാണ് യുവതിയെ തട്ടിക്കൊണ്ടുപോയത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. പ്രായപൂർത്തിയാകാത്ത ഒരാളെയും ജയ്സിനഗർ സ്വദേശിയായ അങ്കിത് രാജ്പുത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികളായ ചെയിൻ സിംഗ് ലോധിയും പ്രായപൂർത്തിയാകാത്ത ഒരാളും ഒളിവിലാണെന്ന് ടൗൺ ഇൻസ്പെക്ടർ അറിയിച്ചു. യുവതി ബന്ധുവിനൊപ്പം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ പ്രതികൾ തടഞ്ഞു നിർത്തി. ബന്ധുവിനെ മർദ്ദിച്ച് അവശനാക്കി യുവതിയെ സമീപത്തെ വനത്തിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ബന്ധുവാണ് വിവരം പോലീസിൽ അറിയിച്ചത്. ഉടൻ പോലീസ് സ്ഥലത്തെത്തി യുവതിയെ രക്ഷപ്പെടുത്തി. രണ്ടുപേരെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പ്രതികളെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് പോലീസ് 20,000 രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.